ഓവണും കുക്കറൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കേക്കാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അതിനാദ്യമായിട്ട് ഒരു അര കപ്പ് നെയ്യും 1 കപ്പ് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതും നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം 2 മുട്ട കൂടി നമുക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും പഴയതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ആയാൽ ഉടനെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ അടുത്ത പരിപാടിയിൽ ആദ്യം വേണ്ടത് 1 കപ്പ് മൈദ എടുത്തിട്ട് അത് അരിച്ച് നമുക്ക് നേരെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരിച്ച് നമുക്ക് നേരെ നമ്മളിപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ അവസാനത്തെ ഇൻഗ്രീഡിയൻ്റായ പാല് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മിക്സ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി 3 പ്രാവശ്യമായിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടോ. അപ്പോൾ ഞാനിത് കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളുടെ സാധാരണ എല്ലാ വീട്ടിലും കണ്ടുവരുന്ന ഉരുളിയാണ്. അപ്പോൾ ഡയറക്റ്റ് ചൂടടിച്ച് കരിഞ്ഞു പോതിരിക്കാനായിട്ട് ഞാൻ അതിൻ്റെ മുകളിലൊരു വേറൊരു പാത്രം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു തകിട്. അപ്പോൾ അത് അതിലേക്ക് ഇറക്കി വെച്ച് നന്നായിട്ട് നമുക്ക് മൂടി വെക്കാം. ഒരു 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെയാണ് ഇതിൻ്റെ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. ഇതാ നമ്മളൊരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ അത് നന്നായിട്ടായിട്ടുണ്ട് നമുക്കറിയാൻ പറ്റും. അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടീ കേക്ക് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ഗുഡ് ബൈ.